ഹായ് ഫ്രണ്ട്സ്, പി എസ് സി ന്യൂസ് ആൻഡ് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് വാർത്തകളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ വാർത്ത ഓൺലൈൻ പരീക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. ഓൺലൈൻ പരീക്ഷാ മോക്ക് ടെസ്റ്റ് ഇനി മുതൽ പ്രൊഫൈലിലും, ഓൺലൈൻ പരീക്ഷയുടെ മോക്ക് ടെസ്റ്റ് ഇനി മുതൽ പ്രൊഫൈലിൽ നമുക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് ആ വാർത്ത വിശദമായി ഒന്ന് നോക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ഓൺലൈൻ പരീക്ഷയെ പരിചയപ്പെടുത്തുന്ന മോക്ക് ടെസ്റ്റ് ഇനി മുതൽ പ്രൊഫൈലിൽ ലഭ്യമാക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സ്വന്തം പ്രൊഫൈലിൽ പ്രവേശിച്ച് റിഹേഴ്സൽ എക്സാമിനേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വിശദാംശങ്ങളും റിഹേഴ്സൽ ടെസ്റ്റും ലഭ്യമാക്കും. ഉദ്യോഗാർത്ഥികൾക്ക് എത്ര തവണ വേണമെങ്കിലും റിഹേഴ്സൽ ടെസ്റ്റ് പരിചയപ്പെടാം. നിലവിൽ അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നവർക്കും ഈ സൗകര്യം ലഭ്യമാക്കും. ഡിസംബർ 1 മുതൽ പ്രൊഫൈലിൽ ലഭ്യമാക്കുന്ന റിഹേഴ്സൽ ടെസ്റ്റ് പരിചയപ്പെട്ടതിന് ശേഷം ഓൺലൈൻ പരീക്ഷ എഴുതണം. അപ്പോൾ ഓൺലൈൻ പരീക്ഷയുടെ ഈ മോക്ക് ടെസ്റ്റ് ഡിസംബർ 1 മുതലാണ് പ്രൊഫൈലിൽ ലഭ്യമാക്കുന്നത്. മറ്റൊരു വാർത്ത, പോലീസ് കോൺസ്റ്റബിൾ IRB കമാൻഡോ വിങ്ങിൻ്റെ കായികക്ഷമതാ പരീക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കത് നോക്കാം. പോലീസ് കോൺസ്റ്റബിൾ കാറ്റഗറി നമ്പർ 136/2022 തസ്തികയുടെ ചുരുക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് ഡിസംബർ 8 രാവിലെ 5 മുതൽ തുടർച്ചയായ ദിവസങ്ങളിൽ കായികക്ഷമതാ പരീക്ഷ നടത്തും. ശാരീരിക അളവെടുപ്പിൽ വിജയിക്കുന്നവരെ മാത്രമേ കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുപ്പിക്കൂ. ഉദ്യോഗാർത്ഥികൾക്ക് കായികക്ഷമതാ പരീക്ഷയിലെ എല്ലാ ഇനങ്ങളിലും പങ്കെടുക്കാം. വൺ സ്റ്റാർ നിലവാരത്തിലുള്ള കായികക്ഷമതാ പരീക്ഷയുടെ 8 ഇനങ്ങൾ, കുറഞ്ഞത് 5 ഇനങ്ങളിൽ യോഗ്യത നേടുകയും കുറഞ്ഞത് 20 മാർക്കെങ്കിലും നേടുകയും ചെയ്താൽ മാത്രമേ കായികക്ഷമതാ പരീക്ഷ വിജയിച്ചതായി പ്രഖ്യാപിക്കൂ. കൂടുതൽ വിവരങ്ങൾ വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡ്മിഷൻ ടിക്കറ്റ് കായികക്ഷമതാ പരീക്ഷ തുടങ്ങുന്നതിന് 15 ദിവസം മുൻപായി പ്രൊഫൈലിൽ ലഭ്യമാക്കും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ്, അസൽ തിരിച്ചറിയൽ രേഖ, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം രാവിലെ 5 മുൻപായി അഡ്മിഷൻ ടിക്കറ്റിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്ത് എത്തണം. പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം, തീയതി, സമയമാറ്റം എന്നിവ അനുവദിക്കില്ല. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്.